ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു ബീഫ് ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 സവാള ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി, 2 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, പിന്നെ മല്ലിച്ചപ്പ്, ആവശ്യത്തിനുള്ള കറിവേപ്പില, ചെറിയ ഉള്ളി, കുരുമുളക് പൊടി, മസാലപ്പൊടി, ഉലുവ, കടുക്, മുളകും പൊടി, വെളിച്ചെണ്ണ. പിന്നെ അതിൻ്റെ അകത്തേക്ക് 1 കിലോ ബീഫാണ്. അത് ഞാൻ വേവിച്ച് മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചിയും കൂടി ഇട്ട് വേവിച്ച് വെച്ചതാണ്. ഇനി നമുക്ക് കുക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഗ്യാസ് കത്തിക്കാം. ഒരു പാന് അടുപ്പത്ത് വെച്ചെടുക്കാം, ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മളെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്കൊരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. നമ്മൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവയും കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് ഒന്ന് വഴന്ന് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് അതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ആഡ് ചെയ്യാം. നന്നായിട്ട് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് ശരിക്കും വഴന്ന് വരാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. വഴന്ന് വരുന്നവരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് പൊറോട്ടേൻ്റെ കൂടെയൊക്കെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുമാതിരി ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റാം. നമ്മൾ തക്കാളിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ചുമന്ന കളറാകുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മീറ്റ് മസാലയാണ്, 2 സ്പൂണ് മീറ്റ് മസാല ചേർത്ത് വെക്കാം. പിന്നെ കുരുമുളക് പൊടി, മുളക് പൊടി ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 3.5 സ്പൂൺ ഇട്ടാൽ മതി. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. വിട്ടുപോയതാണ്. നമുക്ക് അതിൻ്റെ അകത്തേക്ക് വേവിച്ച് വെച്ച ബീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മസാലയൊക്കെ പിടിക്കുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ വെള്ളമൊന്നും ഒഴിക്കാണ്ട് വേവിച്ച് വെച്ചതാണ് ബീഫ്. വെള്ളമൊന്നും ഒഴിക്കരുത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളമായിപ്പോവും. നമ്മൾ നാടൻ രീതിയിലുള്ളൊരു ബീഫ് ഫ്രൈ ആണ്. നമുക്കതൊന്ന് മസാല പിടിക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ മസാലയൊക്കെ ബീഫിനോട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം.
നമുക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി വെച്ചിട്ട് ഒന്നും കൂടി അടച്ച് വയ്ക്കാം. നല്ലോണം ഇളക്കി നമുക്കതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് തുറന്ന് വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ ബീഫ് ഫ്രൈ നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. നിങ്ങൾ ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയുക. നമ്മളെ ഫ്രൈ നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ.